ഹായ് എവരിവൺ, എല്ലാ സഞ്ചാരപ്രിയർക്കും സ്വിസ് സഞ്ചാരി ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. പോർട്ടുഗലിലെ പോർട്ടോ പട്ടണ ഹൃദയഭാഗത്തുള്ള ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഡോം ലൂയിസ് പാലം. ഡോറോ നദിക്ക് കുറുകെയുള്ള ഈ പാലം പോർട്ടുഗലിലെ ഐക്കണിക് ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നിർമ്മിച്ച ഈ പാലം പോർട്ടോ നഗരത്തിന്റെ സാംസ്കാരിക ചരിത്ര പാരമ്പര്യത്തിന്റെ പ്രതീകമായി മാറിയിട്ടുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥാനമായ പോർട്ടോയുടെ ചരിത്ര കേന്ദ്ര ഭാഗം കൂടിയാണ് ഈ ബ്രിഡ്ജ്. 1881 ആരംഭിച്ച് 1886 പണി പൂർത്തീകരിച്ച ഈ ബ്രിഡ്ജിന്റെ ഡിസൈൻ ഫ്രഞ്ച് എഞ്ചിനീയർ തിയോഫിലി സെറിക്കാണ് രൂപകൽപ്പന ചെയ്തത്. അദ്ദേഹം ഐഫൽ ടവറിന്റെ ശില്പി ഗുസ്താഫ് ഐഫലിന്റെ ശിഷ്യനായിരുന്നു. പാലത്തിന് പോർട്ടുഗീസ് രാജാവായ ലൂയിസ് ഒന്നാമന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. അടിമുടി ലോഹത്താൽ നിർമ്മിച്ച ഈ പാലത്തിന് 2 നിലകളാണുള്ളത്. മുകളിലത്തെ ഡെക്കിന്റെ ഉയരം 85 മീറ്ററാണ്. ഇതിലെ പോർട്ടോ മെട്രോയും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്നു. താഴത്തെ നിലയുടെ ഉയരം നദിയിൽ നിന്ന് 46.6 മീറ്ററാണ്. ഇതിലൂടെ വാഹനങ്ങളും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്നു. 385 മീറ്ററാണ് പാലത്തിന്റെ മൊത്തം നീളം. പാലത്തിന്റെ 172 മീറ്റർ ദൈർഘ്യമുള്ള ലോഹത്തിന്റെ ആർച്ച് ഡിസൈൻ ആ കാലത്തെ ഏറ്റവും വലിയ ഒന്നായിരുന്നു. ഇത് 19-ാം നൂറ്റാണ്ടിലെ വ്യാവസായിക ഡിസൈനിന്റെ മികവ് പ്രതിഫലിപ്പിക്കുന്നു. പോർട്ടോ നഗരത്തെയും വീഞ്ഞ് നിലവറകൾക്ക് പേരുകേട്ട വിലാനോവ ഡി ഗയായെയും ബന്ധിപ്പിക്കുന്ന ഈ പാലം നഗരത്തിന്റെ ജീവനാഡിയാണ്. മുകളിലത്തെ ഡെക്കിൽ നിന്ന് പോർട്ടോയുടെ ചരിത്ര പ്രദേശമായ റിബൈറ, ഡോറോ നദി എന്നിവയുടെ വിശാലമായ കാഴ്ചകൾ കാണാം. പ്രത്യേകിച്ച് സൂര്യാസ്തമയ സമയങ്ങളിൽ ഇത് ഫോട്ടോഗ്രാഫർമാരുടെ പ്രിയ ഇടമാണ്. മുകളിലത്തെ നിലയിലൂടെ നടക്കാൻ അല്പം സമയം നിങ്ങൾ മാറ്റിവെച്ചാൽ നഗരത്തിലെ വിസ്മയകരമായ കാഴ്ചകൾ നിങ്ങൾക്ക് അനുഭവിക്കാം. ഡോം ലൂയിസ് പാലം എഞ്ചിനീയറിംഗിന്റെ മികച്ച ഉദാഹരണമാണ്. ചരിത്രവും ആധുനികതയും ഒന്നിച്ചുള്ള ഈ പാലം പോർട്ടോയുടെ ആത്മാവിനെ പ്രതിനിധീകരിക്കുന്നു. സാങ്കേതിക വൈദഗ്ധ്യവും സൗന്ദര്യവും ചേർന്ന ഈ നിർമ്മിതി എല്ലാ പോർട്ടോ സന്ദർശകർക്കും ഒരു വിസ്മയമാണ്. പോർട്ടോയിലെ ഈ ചരിത്ര പാലത്തിലൂടെ നടന്നു പോകുമ്പോൾ നൂറ്റാണ്ടുകളുടെ കഥകൾ അതിന്റെ ലോഹഘടനയിൽ മിന്നുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാം. മറ്റൊരു പുത്തൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സഞ്ചാരിയുടെ നല്ല നമസ്കാരം. ഗുഡ് ബൈ.